ഒരു ചുഴലി ഓംലെറ്റ്. ദക്ഷിണ കൊറിയക്കാരുടെ ഇഷ്ടതെരുവ് ഭക്ഷണമാണ് ടൊർണാഡോ എഗ്സ്. ഇവ ഓംലെറ്റുകളുടെ ഗണത്തിൽപ്പെട്ടവയാണെങ്കിലും ചുഴലിക്കാറ്റ് പോലെ പരസ്പരം വളച്ചൊടിക്കുന്ന രീതിയിലുള്ള മിനുസമാർന്ന പാളികളാൽ നിറഞ്ഞു നിൽക്കുന്നു. ടൊർണാഡോ എഗ്സിന്റെ ജന്മനാടായ ജപ്പാനിൽ ടൊർണാഡോ ഒമ്യൂരീസ്, ടൊർണാഡോ ഓംലെറ്റുകൾ എന്ന വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവ ഉണ്ടാക്കുന്ന രീതിയാണ്. പാനിൽ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ബീറ്റ് ചെയ്ത മുട്ട ഒഴിച്ച് ചോപ്സ്റ്റിക് വെച്ച് കറക്കിയെടുക്കുന്നു. ഇത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. മഞ്ഞ നിറത്തിൽ പകുതി വെന്ത ഈ വിഭവം ചോറിൻ്റെയും പച്ചക്കറികളുടെ കൂടെയും ഭക്ഷിക്കാം. ഇതുണ്ടാക്കുന്ന വീഡിയോകൾ യൂട്യൂബിലും മറ്റു പല പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്. എന്താ, നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നുന്നില്ലേ?